ഹലോ, വെൽക്കം ബാക്ക് ടു ചാനൽ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പോർച്ചിലൊക്കെ, അതായത് 10 മണിപ്പോൾ, ഇതിൻ്റെ കെയറും അതുപോലെ ഇതിന് കൊടുക്കേണ്ട ഫെർട്ടിലൈസറും ഇതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് അറിയേണ്ടത്? വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് പിന്നെ സെറ്റ് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഗാർഡൻ മേക്ക് ഓവറിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അന്ന് സെറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ ഇതാണ് അന്ന് ഞാൻ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് കൊടുക്കുന്നുണ്ട്, കൂടാതെ പിൻ ചെയ്തിടാം. അപ്പോൾ അന്ന് ഇതൈയൊരു റൗണ്ടിലുള്ള പോർട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ സെറ്റ് ചെയ്തത് 10 മണിപ്പോവാണ്. അപ്പോൾ ചെറിയ കമ്പുകളാണ് ഞാൻ വെച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഫ്ലവേഴ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു 15-20 ദിവസമൊക്കെ എന്തായാലും വേണം, അപ്പോഴേക്കും അത്യാവശ്യം ഗ്രോത്തൊക്കെ ആയി വരും, പിന്നെ നിറയെ അതിൽ ഫ്ലവേഴ്സൊക്കെ വരും. അപ്പോൾ ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ്. ഇപ്പോൾ കൊക്കിനൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. പ്ലാന്റ്സൊക്കെ ഒത്തിരി വളർന്നു വന്നിട്ടുണ്ട്, പക്ഷേ വിചാരിച്ചത്ര ഫ്ലവേഴ്സ് ഇല്ല. കാരണം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നിങ്ങൾക്ക് അറിയുന്നല്ലേ, മഴ അങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ടാവാം വിചാരിച്ചത്ര ഫ്ലവേഴ്സ് ഇല്ല. ഇനിവേ എന്നാലും അത്യാവശ്യം കുറച്ച് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് വൈകിക്കേണ്ട, എന്തായാലും വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇനി ഇതിൻ്റെ കെയർ എന്താണെന്നും അതുപോലെ ഇത് എങ്ങനെയാണ് ഈ ഒരു രൂപത്തിലെത്തിയെന്നും ഇതിന് ഞാൻ എന്താ കൊടുത്തെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ഇതാ ഈ മതിലിന്മേ കുറച്ച് 10 മണിപ്പൂവിൻ്റെ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിചാരിച്ചത്ര ഫ്ലവേഴ്സ് ഇല്ല, കാരണം നല്ല മഴയായിരുന്നു നല്ല രാത്രിയൊക്കെ. പിന്നെ പറഞ്ഞാൽ ഇത് നല്ല സൺലൈറ്റ് വേണം. അപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് സൺലൈറ്റും കുറവാണ്, അതുകൊണ്ടാവാം ഫ്ലവേഴ്സ് വിചാരിച്ചത്ര ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി നല്ല ഫ്ലവേഴ്സൊക്കെ വരുന്ന സമയത്ത് ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് മെയിനായിട്ട് വേണ്ടത് നല്ല സൺലൈറ്റാണ്, അതായത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് അത് വെക്കണമെങ്കിൽ. അതിനനുസരിച്ച് നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവും, മാത്രമല്ല നല്ല സൈസുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും വരിക. കണ്ടില്ല, ഈ ഫ്ലവേഴ്സൊക്കെ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള മെയിൻ കാരണം ഇത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് ഞാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇത് നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സൈസുള്ള ഫ്ലവേഴ്സ് വരും. പിന്നെയെന്ന് പറയുന്നത് ഇതിന് ഓവറായിട്ട് ഇങ്ങനെ കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൻ്റെ തണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരു വെള്ളത്തണ്ട് പോലെയാണല്ലോ. അപ്പോൾ ഇതിന് ഏറ്റവും നല്ലത് ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ്. അതായത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു NPK വളമുണ്ട്, ഓർഗാനിക് NPK വളം. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ഇപ്പോൾ അല്ല കുറച്ച് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം ഇവിടെ ഇപ്പോൾ കാണിക്കേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വളം ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്താൽ തന്നെ തീർച്ചയായിട്ടും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. പിന്നെ പൊതുവേ അധികം പേരും പറയുന്ന ഒരു പരാതി ഇതിൻ്റെ തണ്ടിലും അതുപോലെ ഫ്ലവേഴ്സിൻ്റെ ഇടയിലൊക്കെ ഒരു വൈറ്റ് കളറിൽ മീൽ ബഗ്സ്, അതായത് ഒരു വൈറ്റ് ഫംഗസ് ഇങ്ങനെ വരാറുണ്ട്. അതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് ചീത്തയിൽ പോവുകയാണ്. അപ്പോൾ അതിനെന്താ ചെയ്യാന്ന്, അപ്പോൾ അതിന് ഏറ്റവും നല്ലത് നിങ്ങൾ ഓർഗാനിക് പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എന്താ ഓർഗാനിക് പെസ്റ്റിസൈഡ് എന്ന് പലരും ചോദിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ ചാനലിൽ ഞാൻ ഒരു 8-ഓ 10-ഓ ഈ ഓർഗാനിക് പെസ്റ്റിസൈഡ്, വിവിധ തരത്തിലുള്ള ഓർഗാനിക് പെസ്റ്റിസൈഡ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് തരത്തിലുള്ള ഈ ഓർഗാനിക് പെസ്റ്റിസൈഡും സെലക്ട് ചെയ്യുക, എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക, യാതൊരു പ്രശ്നമില്ല. ഇപ്പോൾ ഓർഗാനിക് ആയതുകൊണ്ട് അങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അത് നിങ്ങൾ മാറി മാറി യൂസ് ചെയ്താൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി പ്ലാന്റ് ആയി മാറും ചെയ്യും, ഇതുപോലെ നിറയെ ഫ്ലവേഴ്സൊക്കെ വരും. ഇനി ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്ലാന്റ് ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് മാറും, അതുപോലെ അതിൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇനി ഇതിപ്പോൾ എങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുക, ഇതെങ്ങനെ കമ്പ് പിടിപ്പിക്കുക എന്നൊക്കെ പലരും ചോദിക്കും. അതൊക്കെ ഇൻഷാല്ലാ തീർച്ചയായിട്ടും ഞാൻ പ്രൂൺ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ പിന്നീട് കാണിക്കാം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.